ക്രിസ്മസ് സീസണുകളിൽ ലോകമെമ്പാടും പാടുന്ന ജിംഗിൾ ബെൽസ് എന്ന ഗാനം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ ഈ ഗാനത്തിൻ്റെ പിന്നിൽ വിഷമകരമായ ഒരു ചരിത്രം മറഞ്ഞിരിക്കുന്നുണ്ട്. അടിമത്വം, വംശീയ അധിനിവേശം, സംസ്കാര വിരുദ്ധത. ഇന്ന് നാം ഈ ഗാനത്തിൻ്റെ മറന്നുപോയ അല്ലെങ്കിൽ മറഞ്ഞുപോയ കഥകൾ പരിശോധിക്കുകയാണ്. 19-ാം നൂറ്റാണ്ടിലെ അമേരിക്കൻ തെക്കൻ സംസ്ഥാനങ്ങളിൽ അടിമകളുടെ കഴുത്തിൽ ബെല്ലുകളുള്ള കോളറുകൾ അണിയിച്ചിരുന്നു. അതിനെ സ്ലേവ് ബെൽസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഏതെങ്കിലും ഒരു അടിമ ഓടിപ്പോകാൻ ശ്രമിച്ചാൽ ബെല്ലുകളുടെ ശബ്ദം അടിമയുടെ യജമാനന്മാർക്ക് മുന്നറിയിപ്പ് നൽകും. സ്ലേവ് ബെൽസിനെ ജിം ക്രോൺ നിയമങ്ങൾ വരെ പിന്തുണച്ചിരുന്നു. എന്താണ് ജിം ക്രോൺ നിയമങ്ങൾ എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിനും 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിനുമിടയിൽ യുണൈറ്റഡ് സ്റ്റേറ്റിൻ്റെ തെക്കൻ സംസ്ഥാനങ്ങളിലും ചില അതിർത്തി പ്രദേശങ്ങളിലും നടപ്പിലാക്കിയ സംസ്ഥാന പ്രാദേശിക നിയമങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു ജിം ക്രോൺ നിയമങ്ങൾ. ആഫ്രിക്കൻ അമേരിക്കക്കാരുടെ വോട്ടവകാശം നിഷേധിക്കുന്നതിനും വേർതിരിക്കുന്നതിനും രൂപകൽപ്പന ചെയ്തവയാണ് ഈ നിയമങ്ങൾ. വെളുത്ത വംശീയ മേധാവിത്വ ഗ്രൂപ്പുകൾ ആക്രമണത്തിലൂടെയും ഭീഷണിയിലൂടെയും ഈ നിയമങ്ങൾ നടപ്പിലാക്കി. ഈ നിയമത്തിനെതിരെ പോരാടിയ ആഫ്രിക്കൻ അമേരിക്കക്കാർക്ക് അക്രമം, അറസ്റ്റ് അല്ലെങ്കിൽ മരണം പോലും നേരിടേണ്ടി വന്നു. 1950കളിലും 1960കളിലും നടന്ന പൗരാവകാശ പ്രസ്ഥാനം ജിം ക്രോൺ നിയമങ്ങൾ ഒടുവിൽ റദ്ദാക്കി. എന്നിരുന്നാലും ഈ നിയമങ്ങളുടെ പാരമ്പര്യം ഇന്നും അമേരിക്കൻ സമൂഹത്തെ ബാധിക്കുന്നു. അതേപോലെ തന്നെ സ്ലേവ് ബെൽസ് അമേരിക്കൻ ചരിത്രത്തിൻ്റെ ഇരുണ്ട അധ്യായമാണ്. ഇനി നമുക്ക് ജിംഗിൾ ബെൽസ് എന്ന ഈ ഗാനം ചരിത്രവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നോക്കാം. 1857 ജെയിംസ് ലോർഡ് പിയർപോയിൻ്റ് രചിച്ച ജിംഗിൾ ബെൽസ് എന്ന ഗാനം ഒരു സ്ലേവ് യാത്രയെപ്പറ്റി വിവരിക്കുന്നതായിരുന്നു. പക്ഷേ ആദ്യം ഈ ഗാനം പ്രദർശിപ്പിച്ചത് ബോസ്റ്റണിലെ ഒരു മിനിസ്ട്രൽ ഷോയിലായിരുന്നു. എന്താണ് ഈ മിനിസ്ട്രൽ ഷോകൾ? വെള്ളക്കാർ കറുത്ത നിറം തൊലിയിൽ പൂശി അപഹസിക്കുന്ന വിമർശനീയമായ പ്രകടനമായിരുന്നു മിനിസ്ട്രൽ ഷോസ്. ഈ ഷോകൾ ആഫ്രിക്കൻ അമേരിക്കൻ സംസ്കാരത്തെ കളിയാക്കിയതായി ചരിത്രകാരന്മാർ പറയുന്നു. ഇതുകൊണ്ടുകൂടിയായിരിക്കാം ജിംഗിൾ ബെൽസ് എന്ന ഗാനം സ്ലേവ് ബെൽസിനെ സൂചിപ്പിക്കുന്നു എന്ന് പറയാനുള്ള കാരണം. ജിംഗിൾ ബെൽസ് എന്ന ഗാനം ഇന്ന് ക്രിസ്മസിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീകമാണെങ്കിലും ചിലർ ഇതിൻ്റെ ചരിത്രത്തെ വിമർശിക്കുന്നു. ഗാനത്തിൻ്റെ രചയിതാവ് ഒരു കോൺഫെഡറേറ്റ് പിന്തുണക്കാരനായിരുന്നു. അടിമത്തത്തിനെതിരെ പോരാടിയ സഹോദരനോട് പോലും അദ്ദേഹം മത്സരിച്ചു. ഈ വസ്തുതകൾ ഗാനത്തിൻ്റെ സന്തോഷഭരിതമായ സ്വരവുമായി എങ്ങനെയാണ് യോജിച്ചു പോകുന്നത്? ചരിത്രം സങ്കീർണമാണ്. സംസ്കാരങ്ങൾ പരിണമിക്കുമ്പോൾ അവയുടെ പഴയ വേരുകൾ നാം മറക്കാണ്ടിരിക്കേണ്ടത് പ്രധാനമാണ്. ജിംഗിൾ ബെൽസ് പോലെയുള്ള ഗാനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സന്തോഷവും വേദനയും ചരിത്രത്തിൽ എപ്പോഴും സമാന്തരമായി നിലകൊള്ളുന്നു എന്നാണ്.